പ്രോ ബി ജെ പി ആണ്. പ്രോ ബി ജെ പി ആയാലും എൻ്റെ നാഷണലിസ്റ്റ് വാല്യൂസ് ആണ്. ഞാൻ രാജ്യത്തിനെതിരെ ഒരു രീതിയിലുള്ള കാര്യത്തിന് ഞാൻ അനുകൂലിച്ച് സംസാരിക്കില്ല. മേപ്പിടിയാൻ സിനിമ അത് ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട സിനിമയായിരുന്നു. പക്ഷെ അതിന്റെ നല്ല വശത്തേക്കാളും കൂടുതൽ ആൾക്കാർ പറയാൻ ഇഷ്ടപ്പെട്ടത് സേവാഭാരതിയുടെ ആംബുലൻസിന്റെ കാര്യം. സേവാഭാരതിന്റെ വണ്ടിയെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ തള്ളിപ്പറയാനും പറ്റില്ല. ബിക്കോസ് കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രസ്ഥാനമുണ്ട്. സോഷ്യൽ സർവീസ് എത്രയോ സിനിമകളിൽ എത്രയോ കാര്യങ്ങൾ, ആംബുലൻസും മറ്റ് ശബരിമല പോകുന്ന കാര്യങ്ങൾ, എത്രയോ നടന്മാർ ഹജ്ജിൽ പോകുന്ന കാണിക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും വിവാദമാവുന്നില്ല, ഇതിനെക്കുറിച്ച് ചർച്ചകളില്ല. സെലക്റ്റഡായ ആൾക്കാർ അതിനെ വാർത്തയാക്കി, അത് സിനിമ കാണാത്തവർ അതിനെ കുറച്ചും കൂടി ബ്ലോ അപ്പ് ചെയ്തു. ഹനുമാൻ സ്വാമിയെ എന്തിനു പൂജിക്കുന്നു, കൊറോണ മാറ്റിത്തരും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത്രയും ചോദ്യങ്ങൾ എൻ്റർടൈൻ പോലും ചെയ്യാറില്ല. ഇതാണ് എൻ്റെ ലൈഫ്. ഇതിന് മുകളിൽ വേറൊരു ഒരു ഹിഡൻ അജണ്ട പരിപാടികളൊന്നുമില്ല. നമ്മൾ സിനിമ ചെയ്യാണ്, സിനിമ നല്ല സിനിമകൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നേക്കുന്നത്. ഷഫീഖും ഒരു വേറെ കൊച്ചു സിനിമയാണ്, നല്ലൊരു ഐ ഫീൽ ഇറ്റ്സ് എ ഗുഡ് ഫിലിം. മേപ്പിടിയ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ ഫിലിംസ് അടുത്ത ഒരു കിടിലം പടമായിട്ട് വന്നിരിക്കുകയാണെന്നാണ് പറയുന്നത് അല്ലേ? ഉറപ്പായിട്ടും നല്ലൊരു പടം തന്നെയായിരുന്നു, നല്ല സിനിമയാണ്. അപ്പം എന്താണ് വിശേഷങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞോളൂ. ഷഫീഖിൻ്റെ സന്തോഷമാണ് സിനിമയുടെ പേര്. നല്ല രീതിയിൽ എടുക്കാൻ തന്നെ തീരുമാനിച്ചപ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ രണ്ടാമത്തെ സിനിമയും മാറി യു എം എഫിൻ്റെ. ആൻഡ് ഇപ്പോൾ ആത്മീയ പോലെ വലിയ നല്ല നല്ല ആക്ട്രസിൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊരു അവസരം ഉണ്ടായി. എൻ്റെ മനോജേട്ടനുണ്ട്, ബാലയുണ്ട്, ദിവ്യ പിള്ള, കുറേ നല്ല ആക്ട്രസ് പടത്തിലുണ്ട്. അപ്പം ഒരു അടിപൊളി സാധനമാണ് നമ്മളേക്ക് കാത്തിരിക്കണല്ലേ. ആ ഒരു എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കോമഡി സിനിമ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക എന്നല്ലാതെ ഒരു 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 അറ്റ്ലീസ്റ്റ് പുഞ്ചിരിയെങ്കിലും വരും, അത്രയും എനിക്ക് ഷുവറാണ്. അപ്പോൾ നല്ല സിനിമയാണ്, നല്ല കഥയുണ്ട്. ഈ ഷഫീഖിന് ഈ സിനിമയിൽ പൈൽസിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഇതിൻ്റെ ക്യാരക്ടർ ആയിട്ടാണ്, അപ്പോൾ അതിനെ സംബന്ധിച്ച് കുറച്ച് തമാശകളും കുറച്ച് കാര്യങ്ങളും. പക്ഷേ ഈ ഈ പൈൽസ് എന്ന അസുഖത്തെ നമ്മൾ വളരെ പക്വതയോടെ, വളരെ അതിൻ്റെ ഒരു സീരിയസ്നെസ് ഒട്ടും കളയാതെയാണ് ഡീൽ ചെയ്തേക്കണത്. എന്നാൽ സിനിമയ്ക്ക് വേറെ കഥയും പശ്ചാത്തലവും വേറെ ഒക്കെ ഉണ്ട്. നമ്മളൊരു പാട്ട് റിലീസ് ചെയ്തു, അതിൽ കുറേയൊക്കെ ഐഡിയ കിട്ടും നമുക്ക്. ഈ ഷഫീഖിനുള്ള ബുദ്ധിമുട്ടും ആത്മീയുടെ ക്യാരക്ടറുമായിട്ടുള്ള ഒരു ഒരു ബിൽഡിംഗ് അതൊക്കെ ആയിട്ട്. ജോസഫിലെ ക്യാരക്ടറാണ് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം ബി എസ് സി നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതിപ്പോൾ ഒരു മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന ഒരു തട്ടിപ്പ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു ജോസഫ്. അപ്പം അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നേരത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ? നമ്മൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അതിൻ്റെ അല്ലാത്ത വശങ്ങളെ കുറിച്ചൊന്നും കൂടുതൽ ബോധ്യപ്പെടാവില്ല. ഒരു നല്ല ക്യാരക്ടർ, നല്ല സിനിമ, നല്ല കണ്ടന്റ് എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ സംവേർ ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നല്ലെങ്കിലും വി നോ ഇത് അങ്ങനെ പ്രിവെയിൽ ചെയ്യുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് വി നോ. അതിപ്പം എന്തൊക്കെ പറഞ്ഞാലും സംവേർ എങ്കിലും അതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ബട്ട് അതൊരു അങ്ങനെ ഒരു റിയൽ സ്റ്റോറി അല്ല ഷാഹി ചേട്ടൻ എഴുതിയതെങ്കിലും സംവേർ എല്ലാവർക്കും ഒരു നമുക്കൊക്കെ ഒരു ഡൗട്ട്ഫുള്ളായ സാധനം തന്നെയാണ്. റിലീസായതിന് ശേഷമാണ് അതിനെക്കുറിച്ചൊക്കെ കൂടുതലും ചിന്തിക്കുന്നത് പോലെ. അപ്പം ചെയ്ത ക്യാരക്ടറുകളുടെ പേരിൽ അറിയപ്പെടുക എന്നുള്ളത് ഇഷ്ടമുള്ള കാര്യമാണോ അതോ ആത്മീയ എന്നുള്ള അതിൽ തന്നെ ഇരുന്നാൽ മതി എന്നാണ്? സി എൻ്റെ പേര് അല്ലെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. ഒരു യുണീക് നെയിമാണ്, അതുകൊണ്ടാണോ ടഫ് പേരായതുകൊണ്ടാണോ എന്നറിയില്ല. അത് അധികം ആത്മീയ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ജോസഫിലെ ക്യാരക്ടറോ അല്ലെങ്കിൽ മനം കൊത്തിപ്പറവേ എന്ന് പറഞ്ഞൊരു തമിഴ് ചെയ്തിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ അത് അത്യാവശ്യം നന്നായി പോയ പടമാണ്. അപ്പോൾ അതിലെ ഹീറോയിൻ എന്ന് പറഞ്ഞാലോ ഒക്കെ ആയിരിക്കും ആത്മീയ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നില്ല. ബട്ട് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതിൽ കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റേർഡ് ആവണം എന്നൊരാഗ്രഹം ഡെഫിനറ്റ്ലി ഉണ്ട്. എവിടെ പരിപാടി അവതരിപ്പിക്കാൻ ചെന്നാലും ഉണ്ണി കല്യാണമായില്ലേ, ഉണ്ണി കല്യാണമായില്ലേ എന്നുള്ള. അല്ല ഈ ക്വസ്റ്റ്യൻ കിട്ടും അടുത്തില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറില്ലേ അങ്ങനെ എപ്പോഴും ചോദിക്കുമ്പോ? സത്യം പറഞ്ഞാൽ അത് ചോദിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടല്ല അങ്ങനെ ചോദിക്കുന്നത്. കല്യാണമൊക്കെ നല്ല കാര്യമാണ്, ഇത് നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പക്ഷേ അതിൻ്റെ ഒരു അയ്യോ കല്യാണം നടക്കുന്നില്ല എന്നൊരു വിഷമം എനിക്കില്ല, അത് നടക്കേണ്ട സമയത്ത് നടക്കും. അത് ബട്ട് എന്തിനാണ് നിങ്ങളിത് ചോദിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും ചോദിക്കുക. അത് ഔട്ട് ഓഫ് കെയർ ലവ് എന്നത് ആ സ്പേസിൽ നിന്നാണ് ഈ ചോദ്യം വരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ എന്നെ വേദനിപ്പിക്കാതിരിക്കില്ല അല്ലേ? അല്ല ഉണ്ണിക്ക് സങ്കടമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ കപ്പിള് കണ്ടാൽ, കപ്പിൾസിനെ കണ്ടാൽ കല്ല് കറി.
കപ്പിൽ പോകുമ്പോ ആൺകുട്ടിക്ക് കോംപ്ലക്സ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചില സമയത്ത് എനിക്ക് ഇങ്ങനെ ഭയങ്കര ബോർ അടിച്ചിരിക്കുകയാണെങ്കിൽ എന്നാ പിന്നെ കുറച്ച് കിട്ടാലോ. അപ്പൊ പെൺകുട്ടിക്ക് മടുക്കില്ല അവനെ അങ്ങനത്തെ ഒക്കെ പണിയൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്? കുഴപ്പമില്ല, ചില ബൈക്കിൽ പോകും, ബൈക്ക് റേസ് ചെയ്യുക, അങ്ങനെയൊക്കെ സാധാരണ ആൾക്കാർ ചെയ്യുന്ന പോലെ. ഞാൻ മനുഷ്യനല്ലേ. പിന്നല്ല, ഇപ്പം ഉള്ള വേറൊന്നാണ് നാന്, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ എന്നുള്ള സാധനം. അപ്പം അതിലിപ്പം ചേട്ടൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആയാലും ഇല്ലെങ്കിലും അതിനെ പറ്റിയിട്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളതാണ് മുകുന്ദനുണ്ണി സിനിമ ഇറങ്ങിയപ്പോഴും ഒരുപാട് പേര് ചോദിച്ചു, ഉണ്ണി മുകുന്ദനാണോ ഉണ്ണി മുകുന്ദനാണോ എന്ന് പറഞ്ഞു. അപ്പം ഡയറക്റ്റ് ആയിട്ട് ഈ കാര്യങ്ങളൊന്നും ബന്ധമില്ലെങ്കിൽ പോലും ആൾക്കാർ എപ്പോഴും പറയുന്നതിലും ആ ഈ പേര് ചർച്ച ചെയ്യപ്പെടുന്നതിലും സന്തോഷം തോന്നുന്നു അതോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു? ബുദ്ധിമുട്ടൊന്നുമില്ല, ഭയങ്കര സന്തോഷമുള്ളൂ. നമ്മളെ ആൾക്കാർ ഓർക്കുന്നുണ്ട്, നമ്മളെ കുറിച്ച് പറയാൻ അവർക്ക് ഇഷ്ടമുണ്ട്, കേൾക്കാൻ നമ്മുടെ പേര് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടില്ല, അവർക്ക് ബുദ്ധിമുട്ടില്ലാത്തവരെ എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ആസ് ലോങ് ആസ് അത് അതിൻ്റെ ഒരു എന്താ പറയുക എസ്തെറ്റിക്സ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഭയങ്കര ആർക്കും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ എൻ്റെ പേരുകൾ ചർച്ച ചെയ്യപ്പെടുവാണെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ല ആത്മീയ കറക്റ്റ് ഇല്ല. ഇതുവരെ വളരെ വളരെ ശരിയാണ്. ഇതൊരു ഭയങ്കര കോമൺ പേരും എൻ്റെ ഇതൊക്കെ ഭയങ്കര എൻ്റെ അത്ര കോമൺ പേരൊന്നുമില്ല. മുകുന്ദൻ അപ്പം ഈ പറഞ്ഞ നാന് പൃഥ്വിരാജ് ഉണ്ണി മുകുന്ദനിൽ പൃഥ്വിരാജായിട്ടൊരു കണക്ഷൻ വന്നു. അതുപോലെ തന്നെ നന്ദനത്തിന്റെ പൃഥ്വിരാജ് അഭിനയിച്ച നന്ദനത്തിന്റെ തമിഴ് റീമേക്കിലും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഉള്ളത് മല്ലുസിംഗും പൃഥ്വിരാജിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു, അവിടെയുണ്ട്. അപ്പം പൃഥ്വിരാജായിട്ട് എവിടെയൊക്കെയോ ഒരു കണക്ഷൻ ഒന്നുമില്ല എന്ന് വെച്ചാൽ പുള്ളി ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഇത്രയും വർഷങ്ങളായിട്ട് നിൽക്കുന്ന എന്നെക്കാളും സീനിയർ ആക്ടറാണ്. അപ്പോൾ ഒബ്വിയസ്ലി പുള്ളിയുടെ ഞാൻ ആ സിനിമ ചെയ്യുമ്പോൾ തന്നെ പൃഥ്വി സൂപ്പർ സ്റ്റാറാണ്. ഇ വാസ് എ വെരി ബിസി ഗായ്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഓരോ നടന്മാരും ബിസി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സിനിമകൾ മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേറെ ആ ടീം ഓഫ് ആക്ടേഴ്സ്, ആ ടീം ഓഫ് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ടീം പുതിയൊരു നടൻ്റെ അടുത്ത് ഇത് പിച്ച് ചെയ്യും, അയാളത് ചെയ്യും. ആ പടം വിജയിച്ചു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ വേറെ നായക നടൻ വരും. ഇതൊരു വളരെ ഓർഗാനിക്കായ പ്രോസസ്സാണ്. ബിക്കോസ് പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ വേണ്ടെന്ന് വെച്ച സിനിമകൾ സൂപ്പർ ഹിറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ഓർഗനൈസേഷൻ അല്ലല്ലോ. ദാറ്റ് ഈസ് ഹീറോസിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്നൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടോ? നമുക്ക് കുറച്ച് ഹീറോസിനെ വേണം, എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഫ്രഷേഴ്സ് ആർ മോസ്റ്റ് വെൽക്കം എന്നൊക്കെ ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധം ഫീൽ ചെയ്യുന്നു. അതർവൈസ് എന്ത് ബന്ധം? പുള്ളിയു സൂപ്പർ സ്റ്റാർ, എൻ്റെ മകൻ പുള്ളിയു സൂപ്പർ സ്റ്റാർ. നമ്മൾ വരുന്നത് ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ടോട്ടലി അല്ലാത്തൊരു സ്പേസിൽ ഞാൻ വരുന്നത്. സോ ദേർ ഇസ് നോ ആബ്സലൂട്ട് കണക്ഷൻ, ദേർ ഇസ് നോ ആബ്സലൂട്ട് കോൺടാക്ട്, ബട്ട് വി ടു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷേ ഈക്വലി കോമ്പറ്റീറ്റീവ് ആണ് ഞാൻ. എനിക്ക് എൻ്റെ ഫീൽഡിൽ ഞാൻ ഏറ്റവും ടോപ്പ് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അതിന് വേണ്ടിയുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. 10 വർഷം മുന്നേ ഞാൻ സിനിമയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഐ വാസ് നെവർ ഷുവർ ദാറ്റ് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്, പക്ഷേ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഒരു സിനിമ ചെയ്തു, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, സിനിമകൾ പാട്ട് പാടുന്നു, പാട്ട് എഴുതുന്നു. എനിക്ക് അത് എത്രത്തോളം നല്ലതോ ചീത്തോന്നല്ല, ബട്ട് എന്നെ കൊണ്ട് ഇത് പറ്റുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. ആൻഡ് എവിടേക്കോ കുറച്ച് പേർക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി പോസിറ്റീവായിട്ട് പോകുന്നപ്പോൾ ഷഫീഖിൻ്റെ സന്തോഷം എന്ന സിനിമ നല്ലൊരു സിനിമയാണ്. അതൊരു ഷഫീഖിൻ്റെ കഥ മാത്രമല്ല, ഷഫീഖിൻ്റെ ചുറ്റുപറ്റം നിൽക്കുന്ന കുറേ കഥാപാത്രങ്ങളിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്ത് നിൽക്കുന്ന ഒരു കഥയാണ്. അതിന് അവരുടെ പെർഫോമൻസൊക്കെ ടോപ്പ് നോച്ച് ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ആ സിനിമ 200% ഓക്കെ ആണെന്ന് തോന്നുന്നത്. ഇനിയും ആത്മീയ ഇതുപോലെ നല്ല നല്ല സിനിമകൾ ചെയ്യട്ടെ. ഞാനും ആത്മീയ ഇനി എത്രയോ സിനിമകൾ ചെയ്യാൻ കിടക്കുന്നു. ഓ മൈ ഗോഡ് ആത്മീയ. അപ്പം ആത്മീയക്ക് ഇവിടുത്തെ നമ്മുടെ ഷൂട്ടിംഗ് സെറ്റിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഉണ്ണിച്ചേട്ടനൊക്കെ ആയിട്ടുള്ള ഇപ്പം ഇങ്ങനത്തെ കുറച്ച് വിഷാദോ അങ്ങനത്തെ അങ്ങനെയായിരുന്നല്ലോ, ജോസഫും കോൾഡ് കേസും ഒക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഇറങ്ങിയ ജോൺ ലൂത്തറും ഇപ്പോൾ ഇറങ്ങിയ അദൃശ്യമൊക്കെ ലൈക്ക് ഒരേ ജേണൽ, ലൈക്ക് ത്രില്ലർ ജേണലിലുള്ള സിനിമകളാണ്. അപ്പം അവിടെ നിന്നൊരു മാറ്റം തന്നെയായിരുന്നു. അപ്പം കുറേ നാളിങ്ങനെ ചിരിക്കാതെയും ഇങ്ങനെ അനങ്ങാതെയും അല്ലെങ്കിൽ ഭയങ്കര ഇൻഡിഫറെൻ്റ് ആയിട്ടൊക്കെ പിടിക്കേണ്ട, അതായത് ഒരു ഭാവവും വേണ്ട, നിർവികാരം ഒക്കെയാണ് അധികം. അപ്പം അങ്ങനെ ശീലിച്ചിട്ട് എനിക്ക് ചിരിക്കാൻ പോലും ആദ്യം ഫസ്റ്റ് ഡേ എനിക്ക് പറ്റുന്നില്ല. ഫസ്റ്റ് ഡേ ഞാൻ അനുപേട്ടനോട് പറയായിരുന്നു, ഫസ്റ്റ് ഡേ ഇങ്ങനെ ക്ലോസ് ഒന്നും വയ്ക്കരുത്, ക്ലോസ് ഷോട്ട്സ് ഒക്കെ വെച്ചിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ നോക്കിയപ്പോൾ ടൂ മച്ച് ഓഫ് എക്സ്പ്രഷൻ ആയിപ്പോയി.
ശരിക്കും പറഞ്ഞ ഒരു ജാതി അവൻ ഇത്ര പ്രണയൊന്നും വേണ്ട. ഇപ്പം വരുന്ന മാളികപ്പുറം അതിലും ഒരു ഫാന്റസി റിലേറ്റഡ് ചെറിയൊരു ഫാന്റസി എലമെന്റ് ഉണ്ട് അതില്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ യമഹയില് ടൈം ലൂപ്പ് ആണ് യമഹ. ഞാൻ ഇമ്മീഡിയറ്റ് ഷൂട്ട് ചെയ്യാൻ പോകുന്ന സിനിമ യമഹ, അത് പുതിയ ഡയറക്ടറാണ് ഉല്ലാസ് കൃഷ്ണ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗന്ധർവ ജൂനിയർ എന്ന് പറയുന്ന സിനിമ, അതിൽ പിന്നെ പറയണ്ട അത് ഗന്ധർവനായിട്ടാണ് പടത്തിൽ. അപ്പോൾ ഫാന്റസി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇതിന് മുന്നേ ഞാൻ ചെയ്ത കേൽപ്പത്തിൽ ജിൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരുമുറേ വന്ന് പാർത്തായാൽ അവൾ യക്ഷിയായിരുന്നു. അപ്പോൾ യക്ഷിയെ പ്രണയിക്കുക എന്നൊക്കെ കഥകൾ കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. സോ ഐ ഇനിയും കരിയറിൽ അത്തരം സിനിമകളായിരിക്കും കൂടുതൽ വരാൻ പോകുന്നത്, ബിക്കോസ് ഐ ഫീൽ ദാറ്റ് എവിടെയോ ഫാന്റസി എലിമെൻറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ സിനിമയുടെ ഏറ്റവും ഡൈനാമിക്സിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ബിക്കോസ് അത് ടെക്നിക്കലി ആണെങ്കിലും റൈറ്റിങ്ങിലാണെങ്കിലും നമുക്ക് ഒരു ലിമിറ്റ്ലെസ് യാത്രകൾ അതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇൻ ദാറ്റ് സെൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഡി സി മാർവൽ ഡിസ്നി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നേ. അതായത് ചേട്ടൻ ഒരു സെൽഫി എടുത്തിരിക്കുന്നു ബാക്കിൽ കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട്, എന്നിട്ട് അതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്ന സ്ക്വാഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ലൈഫിൽ അങ്ങനെ ഭയങ്കര വിശ്വാസങ്ങൾ കൊണ്ടുകൊടുക്കുന്ന നടക്കുന്ന ആളാണ്. കുട്ടിക്കാലം മുതൽ എൻ്റെ ചുറ്റുവട്ടവും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു നമ്മളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു സൂപ്പർ എനർജി നമ്മുടെ ചുറ്റുമുണ്ടെന്ന്. ഈ എനർജിക്ക് എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ ചുറ്റുവട്ടത്തു നിന്നും എനിക്ക് കിട്ടിയ മുഖം പേരും ഇവരുടെ ഒക്കെ തന്നെയാണ്. സോ ഐ ബിലീവ് ഇൻ ദാറ്റ് ആൻഡ് ഐ ഓൾസോ റെസ്പെക്ട്. നമുക്ക് അറിയാത്ത പരിചിതമില്ലാത്ത ഒരു കൾച്ചറിൽ വരുന്ന ഒരു വിശ്വാസങ്ങളെയും ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്നു. ബിക്കോസ് ഒരു ഇത്രയും അധികം മെജോറിറ്റി ഓഫ് ആൾക്കാർ ഒരു സ്പേസിൽ ഒരു കാര്യത്തെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ദേർ ഇസ് സം ട്രൂത്ത് ഇൻ ദാറ്റ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ബിക്കോസ് നമ്മുടെ ഭൂമി ഉരുണ്ടിരിക്കുകയാണ്, അത് ഒരു ഒരു സ്പേസിലിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. വി ആർ ഓൾ സ്റ്റക്ക് ഇൻ എ പ്ലേസ് എന്ന് പറയുമ്പോൾ ഇറ്റ്സ് വെരി എന്താ പറയുക, ഇതൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. ബിക്കോസ് ഏതെങ്കിലും മൊമെൻ്റിൽ ഈ ഹാർട്ട് സ്റ്റോപ്പ് ആവാം, ബട്ട് ഇറ്റ്സ് ഹാപ്പനിങ്. ഈ ഇപ്പോൾ ലൈഫിനെ കുറിച്ച് എക്സിസ്റ്റൻസിനെ കുറിച്ചൊക്കെ വായിക്കാനും അതിനെക്കുറിച്ചുള്ള വീഡിയോസ് കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ഐ ഫീൽ യെസ് ദർ ഈസ് എൻ എനർജി. ബിക്കോസ് ചില ആൾക്കാർ പറയില്ല നല്ല സമയം വന്നു, എന്താണിത്, ഹൗ ഡു യു ഡിഫൈൻ ഇറ്റ്? ബിക്കോസ് എഫേർട്ട് എപ്പോഴും അതുപോലെ തന്നെയാണ്. 10 വർഷം എഫേർട്ട് എടുത്തിട്ട് 11-ാമത്തെ വർഷമാണ് റിസൾട്ട് കിട്ടുന്നത്. സോ ഹൗ ഡു യു ഡിഫൈൻ? ചിലർക്ക് എല്ലാം ഒന്നും ചെയ്യാണ്ട് കിട്ടുന്നുണ്ട്. സോ ദിസ് എ സർട്ടൻ എനർജി, സർട്ടൻ ഓറ. സോ നമുക്ക് മനസ്സിലാവാത്ത പല അബ്സ്ട്രാക്റ്റ് ആയ കാര്യങ്ങളെ തള്ളി പറയണേക്കാട്ടും നല്ലതാണ് അതിനെ റെസ്പെക്ട് ചെയ്തത് ഹോൾഡ് ചെയ്യാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബിക്കോസ് എനിക്കെല്ലാം അറിയുമെന്ന് എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല. അതുകൊണ്ട് kind of a squad and I enjoy ya space nikkana ala appo adu flaunt cheyanu bayangara ishta adu parnappola meepidiyan cinema adu bayangara charcha cheyapetta cinema ayirunnu like adinte content undo okke pakshe adinte nalla vashathekkalum kudutha aalkaru seva bharathiyude ambulance inde karyam angane okke parnittar ennittu parayunnathu unni mugundan oru pro bjp aanu appo adinte oru propaganda idokke vechittana nokke parnu cinema kaanathavaru paranja karyangalana cinema kandavarku idu orikkalum ingane oru chinda polum varilla because angante oru element aa cinema il illa. പക്ഷേ സേവാഭാരതി എന്ന വണ്ടിയെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ നമുക്ക് തള്ളിപ്പറയാനും പറ്റില്ല. ബിക്കോസ് കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രസ്ഥാനമുണ്ട്, എൻ്റെ സോഷ്യൽ സർവീസ്. എന്നെ സംബന്ധിച്ച് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫ്രീ ആയിട്ട് ആംബുലൻസ് ഓഫർ ചെയ്ത സംഭവമാണ്. ബിക്കോസ് അന്ന് കൊറോണ സമയത്ത് പ്രൈവറ്റ് ആംബുലൻസുകാർ ആംബുലൻസ് തരാമെന്ന് പറഞ്ഞു, പക്ഷേ ഏതെങ്കിലും എമർജൻസി കാഷ്വാലിറ്റി വന്നു കഴിഞ്ഞാൽ യു വിൽ ടേക്ക് അവേ എന്ന് പറഞ്ഞു. സോ ഇറ്റ് വാസ് വെരി ഡിഫിക്കൽ്റ്റ് ബിക്കോസ് 10-12 ദിവസം എനിക്ക് ആ സ്ട്രെയിൻ എടുത്തിട്ട് അങ്ങനെ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ഒരു ആംബുലൻസ് എടുത്തിട്ട് ഞാൻ അതിൽ സേവാഭാരതി സ്റ്റിക്കർ ഒട്ടിച്ചതല്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ദർ ഈസ് എൻ അജണ്ട. ഇതൊരു ഒരു ഒരു സ്ഥലം അവർക്ക് അവരുടെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് തരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അവർക്കൊരു താങ്ക്സ് കാർഡ് വയ്ക്കും ആ വണ്ടി. പിന്നെ ആ വണ്ടി ഓടിച്ചിട്ട് ഞാൻ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ അതിലൊരു പൊളിറ്റിക്സ് ഉണ്ടെന്ന് കണ്ടെത്തി വരുക, പിന്നെ ഹനുമാൻ സ്വാമിയെ എന്തിനു പൂജിക്കുന്നു, അവർ കൊറോണ മാറ്റിത്തരും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത്തരം ചോദ്യങ്ങൾ എൻ്റർടൈൻ പോലും ചെയ്യാറില്ല. അസിൻ എന്നെ സംബന്ധിച്ച്
അങ്ങനെയൊക്കെ ഒരാളോട് സംസാരിക്കാൻ പാടില്ല, അത് റോങ് ആണ്. ബിക്കോസ് ഞാനും മറ്റൊരാളുടെ സ്പേസ് പ്രൈവറ്റ് സ്പേസിൽ പോയിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത്, എത്രയോ സിനിമകളിൽ എത്രയോ കാര്യങ്ങൾ ആംബുലൻസും മറ്റ് ശബരിമല പോകുന്ന കാര്യങ്ങൾ, എത്രയോ നടന്മാർ ഹജ്ജിൽ പോകുന്ന കാണിക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും വിവാദമാവുന്നില്ല, ഇതിനെക്കുറിച്ച് ചർച്ചകളില്ല. ഞാൻ ചുമ്മാ കറുപ്പും കറുപ്പ് കിട്ടുന്ന ഒരു പേരിൽ ഇറ്റ്സ് എ വെരി റോങ് സ്പേസ്. അത് കുറച്ച് സെലക്റ്റഡായ ആൾക്കാർ അതിനെ വാർത്തയാക്കി, അത് സിനിമ കാണാത്തവരതിനെ കുറച്ചും കൂടി ബ്ലോ അപ്പ് ചെയ്തു. എന്നെ സംബന്ധിച്ച് എൻ്റെ സിനിമ വിജയിച്ചു, അതിന് കുറേ മെറിറ്റിൽ പോയി. പക്ഷേ ഒരു നല്ല ഒരു പുതിയതായിട്ട് സിനിമയിൽ കയറി വന്ന ഒരു ഒരു സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ ഏറ്റവും നല്ല സ്ക്രീൻ പ്ലേക്ക് അതിന് ഡിസേർവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പരിഗണന കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിഷ്ണുമോഹൻ്റെ ഏറ്റവും നല്ല സ്ക്രീൻ പ്ലേ ആണത്. ബിക്കോസ് സാധാരണ ത്രില്ലർ സിനിമ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ മേപ്പടിയാണ് ഒരു ഭയങ്കര ത്രില്ലടിപ്പിക്കുന്ന സിനിമയായിരുന്നു. പക്ഷേ ത്രില്ലർ സിനിമകൾക്ക് എപ്പോഴും ഒരു ക്രൈം ഉണ്ടാവും അതിൻ്റെ ബാക്കിൽ, ഒരു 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 ആക്ഷൻ സീക്വൻസ് ഉണ്ടാവും, മേർഡർ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടാവും. ഇതിൽ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഒന്നുമില്ല. സോ അത് തന്നെ ഒരു ഒരു സ്ക്രീൻ പ്ലേയുടെ ഏറ്റവും വലിയ വിജയമാണ്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഇല്ലാതെയും സാധാരണക്കാരൻ്റെ ജീവിതം ഇങ്ങനെ ത്രില്ലടിപ്പിക്കുന്ന ജീവിതമാണെന്ന് കാണിക്കുന്ന ഒരു സ്ക്രിപ്റ്റായിരുന്നു അത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വാക്ക് ഒരാൾ എത്രയോ റിവ്യൂസും എത്രയും വിമർശനം അങ്ങനെയൊക്കെ പറയുമ്പോഴും അതിനെക്കുറിച്ച് ഞാനൊന്നും കേട്ടില്ല. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടാതെ ഇരുന്നു അതൊക്കെ വേറെ കാര്യം. പക്ഷേ എൻ്റെ പേര് ഈ കമ്മ്യൂണൽ ആംഗിളിൽ പിച്ച് ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇതായിട്ട് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയങ്കര അൺഅപ്പോളജറ്റിക് ആയിട്ടാണ് ഞാൻ ഇതിന് എൻ്റെ സ്റ്റാൻഡ് വെച്ചേക്കുന്നത്. ബിക്കോസ് ദർ ഇസ് ആക്ച്വലി നോ എന്താ പറയുക ട്രൂത്ത് ഇൻ ദാറ്റ് സ്പേസ്. ദാറ്റ് ഈസ് എനിക്കൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറയണമെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോരെ, എന്തിനാണ് ഇത് സിനിമ എടുത്ത് ഇത് ആൾക്കാരുടെ മേലെ. സോ ഐ തിങ്ക് ഇറ്റ്സ് ഫൈൻ. പിന്നെ മേ ബി എവിടേക്കോ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇപ്പോൾ പ്രോ ബി ജെ പി ആയാലും ഒരു എൻ്റെ നാഷണലിസ്റ്റ് വാല്യൂസാണ്. ഞാൻ രാജ്യത്തിനെതിരെ ഒരു രീതിയിലുള്ള കാര്യത്തിന് ഞാൻ അനുകൂലിച്ച് സംസാരിക്കില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പൊളിറ്റി. അത് ഒരു 10-30 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും പൊളിറ്റിക്കൽ ഔട്ട്ലുക്ക് ഉണ്ടാവും. ആൻഡ് ഐ തിങ്ക് എവറി യൂത്ത് ഷുഡ് ഹാവ് എൻ ഔട്ട്ലുക്ക്. ബിക്കോസ് വെൻ യു വോട്ട് ഫോർ ദി നെക്സ്റ്റ് ജനറേഷൻ, നിങ്ങൾ നിങ്ങളുടെ 5 years വേണ്ടിയിട്ടല്ല വോട്ട് ചെയ്യുന്നത്. സോ ആ സ്പേസിലൊരു പൊളിറ്റിക്കൽ നോഹാവ് ഉള്ള എല്ലാവരും ഇവിടെ പൊളിറ്റിക്കലി ചാർജ്ഡ് ആണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടല്ലോ. എത്രയോ നടന്മാർ ഓപ്പൺലി പാർട്ടി ക്യാമ്പയിനൊക്കെ പോകാറുണ്ട്. എൻ്റെ നമ്മുടെ ഭാഗത്ത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നിട്ടും. ബട്ട് അഗെയിൻ ഐ എം ഫൈൻ വിത്ത് ഇറ്റ്. മനസ്സിലായോ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഹാപ്പി ബർത്ത്ഡേ ഇട്ടാൽ ഭയങ്കര അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഒരാൾ കാണുവാണെങ്കിൽ ഐ കാൻ്റ് ഹെൽപ്പ് ഇറ്റ്. ബിക്കോസ് ഐ ഡു ലുക്ക് അപ് ടു ദ മാൻ. ബിക്കോസ് ഒരു ഇന്ത്യനെ ഷേപ്പ് അപ്പ് ചെയ്യുന്ന ഒരു ആളാണ്. ഇനി എന്തവസ്ഥയാണെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അങ്ങനെ പുള്ളിക്കൊരു ഹാപ്പി ബർത്ത്ഡേ ഇട്ട അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് വാല്യൂ എത്രത്തോളം കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇറ്റ്സ് എ വെരി ഇമ്പോർട്ടൻറ്റ് തിങ് വെൻ യു പുട്ടിൻ. ഇതൊരു ഒരു എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇത് ഭയങ്കര ചൈൽഡിഷ് ആയിട്ടാണ് തോന്നാറ്. നമ്മൾ സിനിമ ചെയ്യാണ്, സിനിമ നല്ല സിനിമകൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ എനിക്കങ്ങനെ ഒരു സിനിമാ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ഞാൻ തിയേറ്ററിൽ സിനിമ കണ്ട് ശരി എനിക്കും സിനിമയിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് ദൈവം എനിക്ക് അത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നു. നല്ല നടന്മാരുടെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ഇവിടെ വരെ എത്തി. ഇതാണ് എൻ്റെ ലൈഫ്. ഇതിന് മുകളിൽ വേറൊരു ഒരു ഹിഡൻ അജണ്ട പരിപാടികളൊന്നുമില്ല. അപ്പോൾ ആത്മീയുടെ വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം തമിഴിൽ അഭിനയിച്ചു, മലയാളത്തിൽ അഭിനയിച്ചു, അതും കിടിലും കിടിലും ആൾക്കാരുടെ കൂടെയാണ് അഭിനയിച്ചത്. അപ്പം ഞാൻ കിടിലും അതെ യെസ് സക്സസ് ഓക്കെ. അപ്പം അതിൽ അങ്ങനെയുള്ള കുറച്ച് പേര് വിജയ് സേതുപതി ഉണ്ടായിരുന്നു അല്ലേ, അവരൊക്കെ സ്പെഷ്യൽ ആക്കുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും? അവരുടെയൊക്കെ ജേണി തന്നെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം ശിവകാർത്തികേയനായാലും വിജയ് സേതുപതി സാറായാലും ഇനിയിപ്പോൾ ജോജി ചേട്ടനായാലും ഉണ്ണിയായാലും ഒക്കെ ലൈക്ക് ഇവരുടെയൊക്കെ നമ്മുടെ ഈ കരിയർ ഗ്രാഫ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ആസ് എൻ ഓഡിയൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ വളർച്ചയൊക്കെ നമുക്ക് എപ്പോഴും ഇൻസ്പയറിംഗ് ആണ്. പുറത്തു നിന്നുള്ള ഒരാൾക്കാർ എന്നുള്ള രീതിയിൽ എത്തിപ്പെടുമ്പോൾ ഇവരൊക്കെ വളർന്ന രീതിയൊക്കെ എല്ലാവർക്കും ഇൻസ്പയറിംഗ് ആണ്. അപ്പം അവർ ആ വർക്കിനോടുള്ള ഡെഡിക്കേഷനും ഫോക്കസും ഒക്കെ തന്നെയാണ്, അതൊക്കെ തന്നെയാണ് ഉള്ളു പറയാണ്. ഷെഫീഖിൻ്റെ സന്തോഷം എന്തായാലും നമ്മൾ തിയേറ്ററിൽ പോയി കാണും, അത് സെറ്റാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ സന്തോഷങ്ങൾ എല്ലാം ഇങ്ങനെ മറ്റുള്ളവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമാണ്. ഞാൻ കാരണം എനിക്കും മറ്റുള്ളവർക്കും സന്തോഷമുണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക, അതെൻ്റെ സന്തോഷമാണ്. അച്ഛനമ്മ വീട്ടുകാർ ഫ്രണ്ട്സ് ഇതൊക്കെ ഉള്ളു ബേസിക്കലി. നമ്മൾ ഇത്ര വലിയ വലിയൊരു കാര്യങ്ങൾ പറയുമ്പോഴും ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്ക് സന്തോഷമുണ്ടായാൽ വി ആർ ഹാപ്പി. നിലവിൽ നിങ്ങൾ 25-ാം തീയതി സിനിമ പോയി വിജയിപ്പിച്ചാൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര സാപ്പി. യെസ്.